Hi all, this is Meera. Welcome back to our channel High School Max PSE. In this video, CBSE Class 10 in your video, and a maths video on number chain. That is the second chapter Polynomials Exercise 2.3 question number 2 on number discussed chain. This is the number chain the Tula CBSE Class 10 maths videos in the link at description box. You could look on the I button playlist link in Algunadana. This is the number of check. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങൾ കമൻസിലൂടെ അറിയിക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിന് ചാനൽ ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, നമുക്ക് ഇന്നത്തെ ക്ലാസ്സിലേക്ക് കടക്കാം. ക്വസ്റ്റ്യൻ ഇതാണ്. ചെക്ക് വെദർ ദ ഫസ്റ്റ് പോളിനോമിയൽ ഈസ് എ ഫാക്ടർ ഓഫ് ദ സെക്കൻഡ് പോളിനോമിയൽ ബൈ ഡിവൈഡിങ് ദ സെക്കൻഡ് പോളിനോമിയൽ ബൈ ദ ഫസ്റ്റ് പോളിനോമിയൽ. അപ്പൊ ഇവിടെ ഈ ഒരു ക്വസ്റ്റ്യന് തന്നെ മൂന്ന് പാർട്ടായിട്ട് തന്നിട്ടുണ്ട്. ഇവിടെ ഇപ്പൊ ഞാൻ ഫസ്റ്റ് ക്വസ്റ്റ്യന്റെ ആ ഒരു ഫസ്റ്റ് പാർട്ട് മാത്രമാണ് എഴുതിയിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നോക്കുക, ഇവിടെ ഒരു ഫസ്റ്റ് പോളിനോമിയലും സെക്കൻഡ് പോളിനോമിയലും നമുക്ക് തന്നിട്ടുണ്ട്. നമ്മളോട് ചോദിച്ചിരിക്കുന്നത് ഈ ഫസ്റ്റ് പോളിനോമിയൽ ഈ സെക്കൻഡ് പോളിനോമിയലിൻ്റെ ഫാക്ടർ ആണോ എന്ന് ചെക്ക് ചെയ്യാനാണ്. അതെങ്ങനെയാണ് ഡിവൈഡിങ് ദ സെക്കൻഡ് പോളിനോമിയൽ ബൈ ദ ഫസ്റ്റ് പോളിനോമിയൽ? അപ്പോൾ ഇതിന് ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞുതരാം. അതായത് നമ്മളോട് ഇവിടെ ഫസ്റ്റ് നമ്പർ ഇവിടെ 5 കൊടുത്തു, സെക്കൻഡ് നമ്പർ ഇവിടെ 10 കൊടുത്തു. എന്നിട്ട് നമ്മളോട് പറയുവാണ് ചെക്ക് വെദർ ദ ഫസ്റ്റ് നമ്പർ ഈസ് എ ഫാക്ടർ ഓഫ് ദ സെക്കൻഡ് നമ്പർ. അപ്പം നമ്മൾ എന്താണ് ചെയ്യുന്നത്? ഈ പത്തിനെ 5 കൊണ്ട് ഡിവൈഡ് ചെയ്യും. ഇപ്പോൾ ഇവിടെ 5 × 2 = 10, റിമൈൻഡർ 0 വരും. അപ്പോൾ റിമൈൻഡർ 0 വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്ത് പറയും? നമ്മൾക്ക് ഈ ഒരു 10 × 5 കൊണ്ട് ഡിവൈഡ് ചെയ്തപ്പം കോഷ്യൻ്റ് കിട്ടി, റിമൈൻഡർ 0 കിട്ടി. റിമൈൻഡർ 0 ആണെങ്കിൽ നമ്മൾ പറയും ഈ 10 ഫാക്ടറാണ് 5 എന്ന് പറയും. ഇനി മറ്റൊന്ന് നോക്കും, ഇവിടെ 3 കൊടുത്തു, ഇവിടെ 10 കൊടുത്തു. എന്നിട്ട് നമ്മളോട് പറയുകയാണ് ചെക്ക് വെദർ ദ ഫസ്റ്റ് നമ്പർ 3 ഈസ് എ ഫാക്ടർ ഓഫ് ദ സെക്കൻഡ് നമ്പർ 10 എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇവിടെ നമ്മൾ എന്ത് ചെയ്യും? ഈ 10 കൊണ്ട് ഡിവൈഡ് ചെയ്യും. ഇപ്പം നമുക്കറിയാം 3 × 3 = 9 ആണ്, റിമൈൻഡർ 1 വന്നു. ഇവിടെ കോഷ്യൻ 3 എന്നും റിമൈൻഡർ 1 എന്നും വന്നു. അപ്പം റിമൈൻഡർ നോട്ട് ഈക്വൽ ടു 0 ആയതുകൊണ്ട് നമുക്ക് പറയാൻ പറ്റും 3 is not a factor of 10 എന്ന്. അപ്പോൾ ഇത് തന്നെയാണ് നമുക്ക് ഈ പോളിനോമിയൽസിലും ചെയ്യേണ്ടത്. ഈ സെക്കൻഡ് ഇവിടെ സെക്കൻഡ് കൊടുത്തിരിക്കുന്ന പോളിനോമിയലിന് ഈ ഫസ്റ്റ് പോളിനോമിയൽ കൊണ്ട് ലോങ് ഡിവിഷൻ മെത്തേഡിൽ ഡിവൈഡ് ചെയ്യുക. അതിനുശേഷം നമ്മൾ ചെക്ക് ചെയ്യുന്നു റിമൈൻഡർ 0 ആണോ അല്ലയോ എന്ന്. റിമൈൻഡർ 0 ആണെങ്കിൽ നമ്മൾ പറയും ഇതൊരു ഫാക്ടർ ആണെന്ന് പറയും, റിമൈൻഡർ 0 അല്ലെങ്കിൽ അത് ഫാക്ടർ അല്ല എന്ന് പറയും. അപ്പം മനസ്സിലായില്ല എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന്. ഇനി നമുക്ക് ഓരോ പാർട്ടായിട്ട് നോക്കാം. അപ്പം നമ്മുടെ ഫസ്റ്റ് പാർട്ടിൽ തന്നിരിക്കുന്ന ഫസ്റ്റ് പോളിനോമിയൽ എന്താണ്? t²-3 ആണ്. സെക്കൻഡ് പോളിനോമിയൽ എന്ന് പറയുന്നത് 2t⁴+3t²-2t²-90-12. അപ്പം നമ്മളിവിടെ ചെയ്യാൻ പോകുന്നത് എന്താണ്? ഈ പോളിനോമിയൽ, ഈ വലിയ പോളിനോമിയൽ ഉള്ളിൽ വരും, ഈ ഡിവൈസറായിട്ട് t²-3 വരും. അപ്പം നമ്മൾ ഈ ഒരു ലോങ് ഡിവിഷൻ മെത്തേഡിലേക്ക് പോകുന്നതിന് മുമ്പ് ചെക്ക് ചെയ്യേണ്ട കാര്യം എന്താണ്? ഇവിടെ തന്നിരിക്കുന്ന ഈ ഒരു വേരിയബിൾ, ഈ തന്നിരിക്കുന്ന പോളിനോമിയൽ ടി ആണ് വേരിയബിൾ, അതിൻ്റെ പവർ, അതിൻ്റെ ഡിഗ്രി എങ്ങനെയാണ്, മുകളിൽ നിന്ന് താഴോട്ട് വരുന്ന രീതിയിലാണോ നോക്കും. അതായത് t⁴, ഇവിടെ 4 വന്നു, t³ 3 വന്നു, t²² വന്നു. ഇവിടെ ടി എന്ന് പറഞ്ഞാൽ t⁴ ആണ്. അപ്പോൾ ടി 2 കഴിഞ്ഞിട്ട് 1 വന്നു. ഇവിടെ കോൺസ്റ്റൻറ്റ് ടേം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ t⁴ ആണ്, 1 കഴിഞ്ഞിട്ട് 0 വന്നു. അപ്പോൾ അത് ആ കറക്റ്റ് ഓർഡറിലാണോ എന്ന് ചെക്ക് ചെയ്തു. അതുപോലെ തന്നെ ഇവിടെയും t²-3, ടിയുടെ പവർ 2 കഴിഞ്ഞിട്ട് ഇവിടെ t₀ ആണോ എന്നിരിക്കുന്നത്. അപ്പോൾ അതേ രീതിയിൽ കറക്റ്റ് ഓർഡറിലാണോ എന്നൊന്ന് ചെക്ക് ചെയ്തിട്ട് വേണം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാൻ. അപ്പോൾ പലർക്കും ഇതിനിടയിൽ തെറ്റിപ്പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഈ പറയുന്നതെല്ലാം ചെക്ക് ചെയ്ത് അതേ രീതിയിൽ ഫോളോ ചെയ്താൽ കറക്റ്റ് ആയിട്ട് ആൻസർ കിട്ടും. ഓക്കെ, നമുക്ക് ഫസ്റ്റ് ഇനി എന്താ ചെയ്യേണ്ടത്? ഇവിടുത്തെ ഫസ്റ്റ് ടേം 2t⁴ ആകാൻ വേണ്ടി ഈ t²നെ, ഇവിടുത്തെ ഈ ഫസ്റ്റ് ടേം t²നെ എന്തുകൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യണമെന്നാണ്. അപ്പോൾ ഇവിടെ എന്ത് വരും? ഇവിടെ നമ്പർ ഒന്നുമില്ല, ഇവിടെ നമ്പർ ഉണ്ട്, അതുകൊണ്ട് ഞാൻ നമ്പർ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യണം. ഇനി ഇവിടെ t², ഇവിടെ t⁴ ആണ്, ബാക്കി ഇനി എന്താണ്? t²  കൊണ്ടുകൂടെ മൾട്ടിപ്ലൈ ചെയ്യണം. അപ്പോൾ 2t² കൊണ്ട് t²നെ മൾട്ടിപ്ലൈ ചെയ്യുമ്പോഴാണ് 2t⁴ കിട്ടുക. ഇതല്ലെങ്കിൽ എന്ത് ചെയ്യാം? ഇതിനകത്തെ ഫസ്റ്റ് ടേം ഉണ്ടല്ലോ 2t⁴ ഡിവൈഡഡ് ബൈ ഇവിടുത്തെ ഫസ്റ്റ് ടേം t² വന്നു. അപ്പോൾ ഈ t²ഉം ഇവിടുത്തെ ഈ 4 × 2 പോയി കഴിഞ്ഞാൽ 2 ആണ്. അപ്പം ബാക്കി 2t² അല്ലേ റിമൈനിങ്, അതാണ് ഇവിടെ വരിക. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ഇവിടുത്തെ 2t² കിട്ടി. ഇനി എന്താണ് ചെയ്യേണ്ടത്? ഈ 2t²നെ t² കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ 2t⁴ ആണെന്ന് നമുക്ക് കിട്ടി. ഇനി നെക്സ്റ്റ് ഇനി ഇവിടെ ഉള്ളത് ഇവിടുത്തെ 2t²ൻ്റെ കൂടി ഇനി മൾട്ടിപ്ലൈ ചെയ്യാനുള്ളത് എന്താണ്? -3 ആണ്. −3, മൈനസ് എടുക്കാനായിട്ട് മറക്കരുത്, −3 കൊണ്ടാണ് മൾട്ടിപ്ലൈ ചെയ്യേണ്ടത്. അപ്പോൾ ഫസ്റ്റ് എന്ത് വരും? 3 × 2, 3 2s are 6 വന്നു. ഇവിടെ പ്ലസ് ആണ്, ഇത് മൈനസ് ആണ്, മൈനസും പ്ലസും കൂടെ മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ മൈനസ് വരും. ഏതെങ്കിലും ഒരു ടേം മൈനസ് ആണെങ്കിൽ ഇത് മൈനസ് ആയി പോകും. മൾട്ടിപ്ലൈ ചെയ്യുന്ന കേസിലെയാണ് പറയുന്നത്. പിന്നെ ഇനി റിമൈനിങ് t²ഉണ്ട്. അപ്പോൾ ഇവിടെ നോക്കുക −6t² എന്ന് വന്നു. ഇനി ഇത് എവിടെയാണ് എഴുതേണ്ടത്?
ഇവിടെ നോക്കിയത് ടി ക്യൂബാണ്. ടി ക്യൂബിൻ്റെ താഴെ ഒരു ടേം ഇല്ലാത്തതുകൊണ്ട് തന്നെ അവിടെ നമുക്ക് സീറോ ടി ക്യൂബ് എന്ന് കൊടുക്കാം. ഇനി ടി സ്ക്വയറിൻ്റെ ടേം ഈ ടി സ്ക്വയറിൻ്റെ ടേമിൻ്റെ താഴെയായിട്ട് വരണം. അപ്പോൾ ഇതേ രീതിയിൽ അറേഞ്ച് ചെയ്യുക. ഇനി നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ഇതിൽ നിന്ന് ഇത് മൈനസ് ചെയ്യണം, സബ്ട്രാക്ട് ചെയ്യണം. അപ്പോൾ ആ സബ്ട്രാക്ട് ചെയ്യുന്നതിന് പകരമായിട്ട് നമുക്ക് ചെയ്യാവുന്ന എന്താണ്? ഇതിൻ്റെ എല്ലാം തന്നെ ഈ താഴത്തെ ഈ തന്നിരിക്കുന്ന പോളിനോമിയലിൻ്റെ സിമ്പൽ എല്ലാം തന്നെ നേരെ ഓൾട്ടർ ചെയ്യുക, അതിൻ്റെ ഓപ്പോസിറ്റ് സിമ്പൽ കൊടുത്തതിന് ശേഷം ആഡ് ചെയ്യുക. അപ്പോൾ ഇവിടെ 2t⁴ എന്ന് പറയുന്നത് പോസിറ്റീവ് ആണ്, അത് മൈനസ് ആകും. ഇതിപ്പോൾ സീറോ ആണ്, ഇത് കൺസിഡർ ചെയ്യേണ്ട കാര്യമില്ല. ഇത് മൈനസ് ആണ്, ഇത് പ്ലസ് ആണ്. ഇനി നമ്മൾ ഇത് കൺസിഡർ ചെയ്ത് ഇതുമായിട്ട് ആഡ് ചെയ്യുവാണ്. അപ്പോൾ എന്തായാലും ഫസ്റ്റ് ടേം എന്താണ്? +2t⁴ -2t⁴ കൂടെ ആഡ് ചെയ്യുമ്പോൾ സീറോ ആകും. രണ്ടിൽ നിന്ന് രണ്ട് പോയി കഴിഞ്ഞാൽ സീറോ ആകും. ഇവിടെ 3t³ ഉണ്ട്, അതായത് +0t³ എന്ന് വന്നു കഴിഞ്ഞാൽ സീറോ ആയതുകൊണ്ട് നമുക്കറിയാം എന്താണ്, സീറോ കൊണ്ട് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു പോളിനോമിയൽ ഈ ഒരു പാർട്ട് തന്നെയാണ് ഇവിടെ വരിക. ഇനി ഇവിടെ നോക്കുക, ഇനി ഇവിടെ എന്താണ് റിമൈനിങ് ഉള്ളത്? ഫസ്റ്റ് ടേം എന്ന് പറയുന്നത് -2t² ആണ്, സെക്കൻഡ് ടേം എന്ന് പറയുന്നത് +6t² ആണ്. ഇത് തമ്മിൽ ആഡ് ചെയ്യാൻ പറയുമ്പോൾ എന്താണ് ചെയ്യേണ്ടത്? ഇവിടെ നമ്മൾ അഡിഷൻ്റെ കേസാണ് പറയുന്നത്. ഒന്ന് പോസിറ്റീവ് ഒന്ന് നെഗറ്റീവ് ആണെങ്കിൽ നമ്മൾ ചെയ്യുന്നത് ഈ ആറിൽ നിന്ന് രണ്ട് മൈനസ് ചെയ്യുക. ആറിൽ നിന്ന് രണ്ട് മൈനസ് ചെയ്യുമ്പോൾ എത്ര വരും? 4 വന്നു. അതിൻ്റെ കൂടെ ടി സ്കോറോടെ കൊടുത്തു. ഇനി ആറാണോ രണ്ടാണോ, സോറി, ആറിൽ നിന്ന് രണ്ടാണ് നമ്മൾ മൈനസ് ചെയ്തത്. ആറിൽ നിന്ന് രണ്ട് മൈനസ് ചെയ്ത് 4 വന്നു. ആറാണോ രണ്ടാണോ വലുതെന്ന് നോക്കി ആറാണ് വലുത്. അതിൻ്റെ സിമ്പിൾ പോസിറ്റീവ് ആയതുകൊണ്ട് പോസിറ്റീവ് കൊടുത്തു. അപ്പോൾ ഇവിടെ എന്ത് വരും? +4t² എന്ന് വന്നു. അപ്പോൾ ഇത്രയും മനസ്സിലായല്ലോ. അപ്പോൾ ഇവിടെ നമ്മൾ ഇതിൻ്റെ സിമ്പൽ ഓൾട്ടർ ചെയ്തതിന് ശേഷം ഇതുമായിട്ട് ആഡ് ചെയ്തു. ഇനി ഇവിടെ ബാക്കിയുള്ള റിമൈനിങ് -40 -12 എടുത്തിരുത്തി. ഇനി നമ്മൾ അടുത്തത് ഇനി എന്താ ചെക്ക് ചെയ്യുന്നത്? ഇവിടെയുള്ള 3t³ ആകാൻ വേണ്ടി ഈ ടി സ്കോറിനെ എന്തുകൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യണമെന്ന് നോക്കും. അപ്പോൾ ഫസ്റ്റ് ഇവിടെ 3 ഉണ്ട്, ഇവിടെ 3 ഇല്ല, അതുകൊണ്ട് തന്നെ 3 വരും, +3 വരും. ഇനി ഇവിടെ ടി സ്ക്വയറാണ്, ഇവിടെ ടി ക്യൂബാണ്. അപ്പോൾ ഒരു ടീം കൂടെ വേണ്ടേ? അപ്പം +3t കൊണ്ടാണ് മൾട്ടിപ്ലൈ ചെയ്യേണ്ടത്. ഇനി ഇങ്ങനെ അറിയാത്തവർ എന്താണ്, 3t³ എന്ന് എഴുതി ഡിവൈഡഡ് ബൈ ടി സ്ക്വയർ ചെയ്യുമ്പം ഈ ടി സ്ക്വയർ ഇവിടുത്തെ 2 പോയി കഴിഞ്ഞാൽ ഇവിടെ 1 ഉണ്ട്. അപ്പം 3t അല്ലേ ഉള്ളത്? 3t⁻³ എന്ന് പറഞ്ഞാൽ 3t തന്നെയാണ്. അപ്പം 3t⁻²² എന്ന് പറഞ്ഞാൽ 3t³ വന്നു. ഇനി എന്താണുള്ളത്? 3t ഉണ്ട്, മൾട്ടിപ്ലൈഡ് ബൈ -3 ആണ്. അപ്പം 3 3 9 ആണ്, പ്ലസും മൈനസും മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ മൈനസ് ആണ്. ഇനി ഇവിടെയുള്ള റിമൈനിങ് ടി കൂടെ കൊടുത്തു. അപ്പോൾ ഇവിടെ നോക്കിയേ, ഇത് ടി ആണ് ഇവിടുത്തെ ടേം വന്നത്, t⁻¹. ഇതെവിടെ വരും? ഇവിടെയല്ലേ വരിക, -9t എന്ന് വരും. അപ്പോൾ ഇവിടെ എന്ത് എഴുതും? 0t² എന്ന് കൊടുത്തു. ഇനി എന്ത് ചെയ്യണം? നമ്മൾ പറഞ്ഞ പോലെ സബ്ട്രാക്ട് ചെയ്യണം. സബ്ട്രാക്ട് ചെയ്യണമെങ്കിൽ എന്ത് ചെയ്യണം? സിമ്പൽ ആദ്യം ഇത് പ്ലസ് ഉള്ളത് മൈനസ് ആയി, ഇത് 0 ആയിട്ട് കൺസിഡർ ചെയ്യുന്നില്ല, ഇത് പ്ലസ് കൊടുത്തു. ഇതെന്തായാലും 0 ആണ്. ഇവിടെ 4t² വന്നു. ഇവിടെ എന്ത് വരും? ഇത് -9 +9 ആകുമ്പോഴത്തേക്ക് 9 മൈനസ് ചെയ്യുമ്പോൾ ഇത് 0 ആയിപ്പോയി. ഇനി ഇവിടെ ഉള്ളത് എന്താണ്? -12 ആണുള്ളത്. അപ്പോൾ 4t² -12 ആണുള്ളത്. ഇനി അതാണ് നമ്മൾ കൺസിഡർ ചെയ്യേണ്ടത്. ഇവിടെ നോക്കുക, ഇവിടെ 4t² ഇവിടെ ടി സ്ക്വയറും ആണ്. എന്തുകൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താലാകും? 4 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താൽ പോരെ? 4t² ഡിവൈഡഡ് ബൈ ടി സ്ക്വയർ എന്ന് പറഞ്ഞാൽ 4 അല്ലേ. അപ്പോൾ 4 × t² ഇവിടെ 4t² വന്നു. ഇനി 4 -3 ആണ്, പ്ലസും മൈനസും മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ മൈനസ് വന്നു. 4 3 12 വന്നു. അപ്പോൾ ഇത് നോക്കിയേ, ഇനി നമ്മൾ പറഞ്ഞത് ഇത് പ്ലസ് മൈനസ് ആക്കി, ഈ മൈനസ് പ്ലസ് ആക്കി, ഇത് തമ്മിൽ കട്ട് ചെയ്യുമ്പോൾ 0 ആയി. ഇത് +12 ഇത് -12, 12 പോയാൽ 0 വന്നു. അപ്പോൾ ഇവിടെ നമുക്ക് കിട്ടിയ കോഷ്യൻ്റ് എന്ന് പറയുന്നത് എന്താണ്? 2t² +3t + 4 ആണ്. ഇവിടുത്തെ റിമൈൻഡർ എന്താണ്? 0 ആണ്. അപ്പോൾ ഇനി നമ്മുടെ ക്വസ്റ്റ്യൻ എന്തായിരുന്നു? ഈ ഫസ്റ്റ് പോളിനോമിയ സെക്കൻഡ് പോളിനോമിയലിൻ്റെ ഫാക്ടർ ആണോ എന്നാണ്. നമ്മൾ എന്താണ് കണ്ടെത്തിയത്? റിമൈൻഡർ 0 ആണ്. അപ്പോൾ നമുക്ക് ഇവിടെ എഴുതാൻ പറ്റും, ഹിയർ റിമൈൻഡർ =0, ദെയർ ഫോർ t³ - 3 ഈസ് എ ഫാക്ടർ ഓഫ് 2t⁴ +3t² -2t² -90 -12. ഇപ്പം മനസ്സിലായല്ലോ. ഇതിനെ ഇതുകൊണ്ട് ഡിവൈഡ് ചെയ്ത് റിമൈൻഡർ 0 ആണോ എന്ന് ചെക്ക് ചെയ്ത്, റിമൈൻഡർ 0 ആണെങ്കിൽ നമ്മൾ പറയും t² - 3 എന്ന് പറയുന്നത് ഇതിൻ്റെ ഫാക്ടറാണ്. ഓക്കെ, സെക്കൻഡ് വൺ നോക്കാം. എക്സസൈസ് 2.3 ക്വസ്റ്റ്യൻ നമ്പർ 2 തന്നെ സെക്കൻഡ് പാർട്ടാണ് നോക്കുന്നത്. ഇവിടെ നമുക്ക് രണ്ട് പോളിനോമിയൽസ് വന്നിട്ടുണ്ട്, ഫാക്ടറാണ് ചെക്ക് ചെയ്യേണ്ടത്. നമ്മൾ എന്ത് ചെയ്യുന്നു? ഈ ഒരു സെക്കൻഡ് പോളിനോമിയലാണ് ഉള്ളിൽ വരിക. ഇവിടെ ഡിവൈസർ ആയിട്ടുള്ളത് ഈ ഒരു പോളിനോമിയലാണ്. അപ്പോൾ ഡിവൈഡ് ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ ചെക്ക് ചെയ്യുന്നത് എന്താണ്? ഈ
എക്സ് എന്ന് പറയുന്നതാണ് വേരിയബിൾ, അതിൻ്റെ ആ ഒരു ഡിഗ്രിയുടെ ഓർഡർ നോക്കും. 4, 3, 2, 1, 0 കറക്റ്റ് ഓർഡറാണ്. അതുപോലെ തന്നെ ഇവിടെ തന്നിരിക്കുന്ന ഈ ഒരു ഡിവൈസറിൻ്റെ കേസിലും ഇത് എക്സ് സ്ക്വയർ, ഇവിടെ എക്സ് റേസ് ടു 1, ഇവിടെ കോൺസ്റ്റൻ്റ് ആണ്. അതും ഒരു കറക്റ്റ് ഓർഡറിലാണോ എന്ന് നോക്കും. ഓക്കെ, ഇനി നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഇവിടെ എക്സ് സ്ക്വയർ, ഇവിടെ 3x^4 ആണ്. അപ്പം നമുക്കിവിടെ ഏതാണ് വേണ്ടത്? 3, ഇവിടെ എക്സ് റേസ് ടു 4 ആയത് തന്നെ 3x^2 വരും. 3x^2 കൊണ്ട് എക്സ് സ്ക്വയറിനെ മൾട്ടിപ്ലൈ ചെയ്യുമ്പോഴാണ് 3x^4 വരിക. അപ്പം 3x^4 / x^2 എന്ന് ചെയ്യുമ്പോഴത്തേക്ക് എക്സ് സ്ക്വയർ ഇവിടുത്തെ ഇതോടെ കട്ട് ചെയ്യുമ്പോൾ ഇവിടെ എക്സ് സ്ക്വയർ അല്ലേ വരിക. അപ്പോൾ 3x^2. അപ്പം ഇനി 3x^2 × x^2 എന്ന് പറയുമ്പം 3x^4 വന്നു. നെക്സ്റ്റ് ഇനി എന്താണുള്ളത്? 3x^2 × 2 ഇവിടുത്തെ +3x ആണ്. ഫസ്റ്റ് നമ്മൾ എന്ത് ചെയ്യും? 3 × 3 = 9 കൊടുത്തു. ഇവിടെ എക്സ് സ്ക്വയറും ഇവിടെ x^1 കൊണ്ട് ടോട്ടൽ 3x അല്ലേ അപ്പം വരിക. അപ്പോൾ x³ എന്ന് വന്നു. അപ്പം 9x³ വന്നു. ഈ x³ എന്നുള്ള ടേം ഇതിൻ്റെ തന്നെ നേരെ താഴെ +9x³ എന്ന് വന്നു. ഇനി ഒരു ടേം കൂടെ ഉണ്ടല്ലോ, +1 എന്നുണ്ട്. അപ്പോൾ ഇവിടെ 3x² × 1 വരും. 1 കൊണ്ട് എന്ത് മൾട്ടിപ്ലൈ ചെയ്താലും ഇത് തന്നെയല്ലേ വരത്തുള്ളൂ. അപ്പോൾ ഇവിടെ +3x² എന്ന് കൊടുത്തു. ഓക്കെ, ഇനി നമ്മൾ എന്തായാലും സബ്ട്രാക്ട് ചെയ്യണം. സബ്ട്രാക്ട് ചെയ്യുമ്പോൾ നമ്മൾ ഇവിടുത്തെ സിഗ്നൽ ഓൾട്ടർ ചെയ്തു. ഇനി ആഡ് ചെയ്യണം. ഇവിടെ എന്തായാലും 0 വരത്തുള്ളൂ. ഇനി ഇവിടെ നോക്കുക, -9x³ +5x³. 1 + 1 - 1 എന്ത് ചെയ്യണമെന്നാണ് പറഞ്ഞത്? 9 ൽ നിന്ന് 5 നമ്മൾ മൈനസ് ചെയ്യും. അപ്പോൾ ഇവിടെ എന്ത് വരും? 4 വരും. അപ്പോൾ 4x³ എന്ന് കിട്ടി. ഇനി 5 ആണോ 9 ആണോ വലുതെന്ന് നോക്കും. 9 വലുതായതുകൊണ്ട് 9 ഈ സിമ്പിളും മൈനസ് കൊടുക്കും. ഇനി ഇവിടെ നോക്കുക, ഇവിടെ -7x² ഇവിടെ -3x² വേണം. അപ്പോൾ 2 സിമ്പിൾ മൈനസ് ആയതുകൊണ്ട് കോമൺ ആയിട്ടുള്ള ആ സിമ്പിൾ കൊടുത്തു. ഇനി എന്ത് ചെയ്താൽ മതി? 7 + 3 = 10 ആണ്. 10x² കൊടുത്തു. അപ്പോൾ ഇവിടെ മനസ്സിലായല്ലോ, ഫസ്റ്റ് ഇവിടെ വന്നിരുന്നത് +5x³ -9x³ ആയിരുന്നു. 1 + 1 = 1 നമ്മൾ 9 ൽ നിന്ന് 5 മൈനസ് ചെയ്ത് 4 കൊടുത്തിട്ട് വലുതിൻ്റെ സിമ്പിൾ കൊടുത്തു. ഇനി സെക്കൻഡ് കേസിൽ വന്നത് -7x² -3x² ആണ്. ഈ കേസിൽ എന്താ ചെയ്യുക? മൈനസ് കോമൺ ആയിട്ടുള്ളത് കൊടുത്തു. അതിനുശേഷം 7 + 3 = 10, 10x² കൊടുത്തു. ഇനി ചിലർക്ക് ഇവിടെ ഡൗട്ട് വരും, മൈനസും മൈനസും വരുമ്പോൾ പ്ലസ് പറഞ്ഞൊരു റൂള്, അതെവിടെയാണ്? മൾട്ടിപ്ലിക്കേഷൻ അല്ലെ ഡിവിഷൻ്റെ കേസിലാണ് രണ്ടും മൈനസ് ആകുമ്പോഴത്തേക്കും നമ്മൾ പറഞ്ഞത് പ്ലസ് കൊടുക്കാൻ പറഞ്ഞത്. ഇവിടെ വരുമ്പോൾ ഇത് അഡിഷനാണ്, അതെപ്പോഴും ഓർക്കുക. ചില പിള്ളേർക്ക് അതൊരു കൺഫ്യൂഷൻ ആയിട്ടുണ്ട്. ഇനി ഇവിടെ നോക്കുക, ഇവിടെ -2x ഇവിടെ +2 നമ്മൾ ഇറക്കി എഴുതി. ഓക്കെ, ഇനി നമ്മൾ നെക്സ്റ്റ് ഇനി എന്താ ചെയ്യാൻ പോകുന്നത്? -4x³ ആകാൻ വേണ്ടി എക്സ് സ്ക്വയറിനെ മൾട്ടിപ്ലൈ ചെയ്യേണ്ടത് എന്താണ്? ഇവിടെ പ്ലസ് ഇത് മൈനസ് ആകുമ്പോൾ ഇവിടെ നമ്മൾ മൈനസ് കൊടുത്തു. ഇനി ഇവിടെ നമ്പർ പാർട്ട് അവിടെ ഒന്നും ഇല്ലാത്തതുകൊണ്ട് 4 കൊടുത്തു. ഇത് എക്സ് സ്ക്വയറും ഇത് എക്സ് ക്യൂബും ആയതുകൊണ്ട് ഒരു എക്സ് അല്ലേ കുറവ്, അത് കൊടുത്തു. അതായത് ഇവിടെ നോക്കുക, -4x³ ആണ് ഇവിടെ ഡിവൈഡഡ് ബൈ എക്സ് സ്ക്വയർ കൊടുക്കുമ്പോഴത്തേക്ക് ഇവിടെ എക്സ് എന്ന് വരും, -4x എന്ന് വരും കട്ട് ചെയ്യുമ്പോഴത്തേക്കും. അപ്പോൾ ഇവിടെ -4x × x² വരുമ്പോൾ -4x³ വന്നു. അതായത് മൈനസും പ്ലസ് ഇവിടെ മൈനസ് വന്നു. 4 × 1 = 4 വന്നു. x² x³ കൊടുത്തു. ഇനി എന്താണുള്ളത്? -4x + 3x കൂടെ മൾട്ടിപ്ലൈ ചെയ്യണം. ഈ -4x ഇവിടുത്തെ ഇനി മൈനസ് എടുക്കാൻ മറക്കരുത്. -4x ഇവിടുത്തെ സെക്കൻഡ് ടേം +3x കൂടെ മൾട്ടിപ്ലൈ ചെയ്യണം. 4 × 3 = 4, 3 = 12 ആണ്. x² വന്നു. ഇവിടെ പ്ലസും മൈനസും കൂടെ മൾട്ടിപ്ലിക്കേഷൻ ആണതുകൊണ്ട് തന്നെ പ്ലസും മൈനസും വരുമ്പോൾ എന്താണ്? മൈനസ് വന്നു. അപ്പോൾ ഇവിടെ x² ടേം -12x² എന്ന് വന്നു. ഇനി റിമൈനിങ് ഉള്ളത് എന്താണ്? +1 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുക. അപ്പം -4x × 1 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ -4x തന്നെ വന്നു. ഇനി നമുക്ക് സബ്ട്രാക്ഷൻ ചെയ്യണം. ഇത് പ്ലസ് ആയി, ഇത് പ്ലസ് ആയി, ഇത് പ്ലസ് ആയി, ഇതും ക്യാൻസലായി, 0 വന്നു. ഇവിടെ നോക്കുക, -10x² + 12x² ഇപ്പം എന്ത് ചെയ്യണം? 1 + 1 = 1 ആണ്. അഡിഷൻ്റെ കേസ് വരുമ്പോൾ എന്ത് ചെയ്യും? 12 ൽ നിന്ന് 10 മൈനസ് ചെയ്യുമ്പോൾ 2 വന്നു, 2x² വന്നു. 10 ആണോ 12 ആണോ വലുത്? 12 ആണ് വലുത്. അതിൻ്റെ സിമ്പിൾ ഇപ്പോൾ എന്താണ്? പ്ലസ്, അത് കൊടുത്തു. ഇവിടെ നോക്കുക, -2x + 4x ആണ്. 1 - 1 + ഇത് തമ്മിൽ ആഡ് ചെയ്യാനാണ് വന്നിരിക്കുക. അപ്പം എന്ത് ചെയ്യണം? 4 ൽ നിന്ന് 2 മൈനസ് ചെയ്തു, 2x വന്നു. 4 ആണോ 2 ആണോ വലുതെന്ന് നോക്കി, 4 ആണ് വലുത്. അതിൻ്റെ സിമ്പിൾ പ്ലസ് കൊടുത്തു. ഇനി ഈ +2 കൂടി ഇറക്കി എഴുതി. അപ്പം ഇത്രയും മനസ്സിലായല്ലോ. ഇനി നമ്മൾ ചെയ്യുന്നത്, ഈ +2x² ആകാൻ വേണ്ടി x² എന്തുകൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താൽ മതി? +2 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താൽ പോരെ. 2x² / x² എന്ന് പറയുമ്പോൾ നമ്മൾ കട്ട് ചെയ്യുമ്പോൾ 2 ആണ്. അപ്പോൾ 2 × x² ഇവിടെ എന്ത് വന്നു? 2x² വന്നു. 2 × 3x എന്ത് വരും? 2 + ആയതുകൊണ്ട് ഇവിടെ പ്ലസ് കൊടുത്തു.
ത്രീ ടൂസ് ആർ സിക്സ് ആണ്, സിക്സ് എക്സ് വന്നു. ഇനി നെക്സ്റ്റ് പ്ലസ് ടുവും പ്ലസ് വണ്ണും ആണ്, ടു ഇൻറ്റു വൺ ടു വന്നു. ഇനി ഇവിടെ സബ്ട്രാക്ഷൻ വരുമ്പോൾ ഇത് പ്ലസ് ഉള്ളത് മൈനസായി, ഇത് മൈനസായി, ഇത് മൈനസായി. അപ്പോൾ ഇവിടെ നോക്കിയേ, ഇത് തമ്മിൽ ആഡ് ചെയ്യാൻ പറയുമ്പം ടുവിൽ നിന്ന് ടു മൈനസ് ചെയ്യുമ്പോൾ സീറോ വന്നു. അപ്പോൾ ഇവിടെ ക്വസ്റ്റ്യനിൽ എനിക്കൊരു തെറ്റ് പറ്റിയിട്ടുണ്ട്. അതായത് ഇവിടെ ഈ മൈനസ് ടു എക്സ് അല്ല, ഇത് പ്ലസ് ടു എക്സ് ആണ്. അപ്പോൾ ഇവിടെ ഇത് പ്ലസ് വരും. അപ്പോൾ പ്ലസ് ടു എക്സും ഇവിടുത്തെ പ്ലസ് ഫോർ എക്സും കൂടെ ആഡ് ചെയ്യുമ്പോഴത്തേക്കും എന്താണ്, രണ്ടും പ്ലസ് ആകുമ്പോഴത്തേക്കും നാല് പ്ലസ് രണ്ട് ഇവിടെ ആറാണ് വരിക. അപ്പോൾ സിക്സ് എക്സ് വരും, പ്ലസ് സിക്സ് എക്സ് ആണ് വരിക. അപ്പോൾ ഇവിടെ നോക്കുക, ഇപ്പം നമ്മൾ ലാസ്റ്റ് ഇവിടെ ടു കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവിടെ മൈനസ് സിക്സ് എക്സ് വന്നു, സിക്സിൽ നിന്ന് സിക്സ് മൈനസ് സീറോ വന്നു. അതുപോലെ തന്നെ ഇവിടെ പ്ലസ് ടു മൈനസ് ടു ആണ്, ഇവിടെ സീറോ വന്നു. അപ്പോൾ ഇവിടെ കോഷ്യൻ്റ് എന്ന് പറയുന്നത് ത്രീ എക്സ് സ്ക്വയർ മൈനസ് ഫോർ എക്സ് പ്ലസ് ടുവും റിമൈൻഡർ സീറോയും വന്നു. അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കുക, ഇവിടെ നമ്മുടെ ക്വസ്റ്റ്യനിൽ ഇത് പ്ലസ് ആയിരുന്നു, പ്ലസ് ടു എക്സ് ആയിരുന്നു. അപ്പോൾ ഈ പ്ലസ് ടു എക്സ് ഇവിടെ ഇറക്കി എഴുതി. ഇനി ഇവിടെ വെച്ച് നമ്മൾ മൾട്ടിപ്ലൈ ചെയ്തപ്പോൾ മൈനസ് ഫോർ എക്സും വണ്ണും കൂടെ ആഡ് ചെയ്തപ്പോൾ മൈനസ് ഫോർ എക്സ് എന്ന് വന്നു. അത് നമ്മൾ ഈ മൈനസിനെ പ്ലസ് ആക്കിയിട്ട് ആഡ് ചെയ്യുമ്പം ഫോർ പ്ലസ് ടു സിക്സ് വന്നു, പ്ലസ് സിക്സ് എക്സ് ആണ്. ബാക്കി കാൽക്കുലേഷൻ ചെയ്യുമ്പോഴത്തേക്കും സീറോ ആണ് റിമൈൻഡർ വരിക. അപ്പോൾ ഇവിടെ നമ്മൾ ഇനി എന്താണ് എഴുതുക, റിമൈൻഡർ സീറോ ആയതുകൊണ്ട് തന്നെ ഇത് ഫാക്ടർ ആണല്ലോ. അപ്പം ഹിയർ റിമൈൻഡർ ഈക്വൽ ടു സീറോ, ദെയർഫോർ എക്സ് സ്ക്വയർ പ്ലസ് ത്രീ എക്സ് പ്ലസ് വൺ ഈസ് എ ഫാക്ടർ ഓഫ് ത്രീ എക്സ് റേസ് ടു ഫോർ പ്ലസ് ഫൈവ് എക്സ് ക്യൂബ് മൈനസ് സെവൻ എക്സ് സ്ക്വയർ പ്ലസ് ടു എക്സ് പ്ലസ് ടു എന്ന് എഴുതുക. ക്വസ്റ്റ്യൻ നമ്പർ ടുവിൻ്റെ തേർഡ് പാർട്ട്, ഈ ഒരു ക്വസ്റ്റ്യൻ്റെ ലാസ്റ്റ് പാർട്ടാണ് നമ്മൾ നോക്കുന്നത്. അപ്പം നമുക്ക് രണ്ട് പോളിനോമിയൽസ് തന്നിട്ടുണ്ട്, ഫാക്ടറാണോ എന്ന് ചെക്ക് ചെയ്യാൻ പറയുന്നു. അപ്പം നമ്മൾ എന്ത് ചെയ്തു, ഈ സെക്കൻഡ് പോളിനോമിയൽ നമ്മൾ ഉള്ളിൽ കൊടുത്തു, ഇവിടെ ഡിവൈസറായിട്ട് ഈ പോളിനോമിയൽ, ഫസ്റ്റ് പോളിനോമിയൽ നൽകി. അപ്പോൾ ഈ ഒരു മെത്തേഡിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മൾ പറഞ്ഞത് ഇവിടെ ചെക്ക് ചെയ്യേണ്ട കാര്യം ഉണ്ടായിരുന്നു. ഇവിടെ നോക്കിയേ, എക്സ് എന്ന് പറയുന്ന വേരിയബിളിൻ്റെ ഡിഗ്രിയുടെ പവർ ഫൈവ് ത്രീ ടു വൺ സീറോ ഈ രീതിയിൽ പോകുമ്പോൾ ഇവിടെ ഫോർ മിസ്സിങ് അല്ലേ. അപ്പോൾ ഇവിടെ ഞാൻ എക്സ് റേസ് ടു ഫൈവ് കഴിഞ്ഞിട്ട് പ്ലസ് സീറോ എക്സ് റേസ് ടു ഫോർ എന്ന് കൊടുത്തു. അപ്പോൾ ഇത് കറക്റ്റ് ഓർഡറിലായി. ഇനി നമുക്കിത് കൊണ്ട് ഇതിനെ ഡിവൈഡ് ചെയ്യാം. ഇവിടെ നോക്കുക, ത്രീ കഴിഞ്ഞിട്ട് വൺ, ആ ഒരു അസെൻഡിങ് ഓർഡറിലാണ് വന്നിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇനി നമുക്കിവിടെ ചെക്ക് ചെയ്യേണ്ട, ഇനി നമ്മൾ ഫസ്റ്റ് നോക്കേണ്ട കാര്യം എന്താണ്, ഇത് എക്സ് റേസ് ടു ഫൈവ്, ഇത് എക്സ് റേസ് ടു ത്രീ. അപ്പോൾ ഇവിടെ എന്തുകൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യണം, എക്സ് സ്ക്വയർ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യണം. അതായത് എക്സ് റേസ് ടു ഫൈവിനെ എക്സ് ക്യൂബ് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോഴത്തേക്ക് ഇവിടെ ഇവിടെ വ്യത്യാസം എത്രയാണ്, ടു ആണ്. അപ്പോൾ ഇവിടെ എക്സ് സ്ക്വയർ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യണം. അപ്പോൾ എക്സ് ക്യൂബ് ഇൻറ്റു എക്സ് സ്ക്വയർ എന്ന് പറയുമ്പോഴത്തേക്കും എക്സ് ക്യൂബ് ഇൻറ്റു എക്സ് സ്ക്വയർ എന്ന് പറയുമ്പോൾ എന്ത് ചെയ്യും, ടോട്ടൽ ത്രീ പ്ലസ് ടു ഫൈവ് വരും. അപ്പോൾ ഇവിടെ എക്സ് റേസ് ടു ഫൈവ് വന്നു. നെക്സ്റ്റ് ഇനി എന്താ ചെയ്യേണ്ടത്, ഇവിടുത്തെ എക്സ് സ്ക്വയറും ഇവിടുത്തെ ഏതാണ് ടേം, മൈനസ് ത്രീ എക്സ് കൂടെ മൾട്ടിപ്ലൈ ചെയ്യണം. അപ്പോൾ ഇവിടെ മൈനസ് ത്രീയും ഇവിടെ പ്ലസ് ആണ്, മൈനസും പ്ലസ് കൂടെ മൈനസ് വന്നു, ത്രീ ഇൻറ്റു വൺ ത്രീ വന്നു. ഇവിടെ എക്സ് സ്ക്വയറും ഇത് എക്സ് റേസ് ടു വണ്ണും ടോട്ടൽ എക്സ് ക്യൂബ് വന്നു. അപ്പോൾ ഈ എക്സ് ക്യൂബ് എന്നുള്ളത് എവിടെയാണ് വരിക, ഇവിടെ വരും, മൈനസ് ത്രീ എക്സ് ക്യൂബ് വന്നു. അപ്പോൾ ഇവിടെ പ്ലസ് സീറോ എക്സ് റേസ് ടു ഫോർ തന്നെ കൊടുത്തു. ഓക്കെ, ഇനി നെക്സ്റ്റ് ഇനി എന്താണുള്ളത്, എക്സ് സ്ക്വയറും ഇൻറ്റു പ്ലസ് വണ്ണും ആണുള്ളത്. വണ്ണ് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാൽ എക്സ് സ്ക്വയർ തന്നെയല്ലേ വരിക, അപ്പോൾ പ്ലസ് എക്സ് സ്ക്വയർ വന്നു. ഇനി സബ്ട്രാക്ഷനാണ്, അപ്പോൾ സബ്ട്രാക്ഷന് പകരം നമ്മൾ ചെയ്യുന്നത് ഈ പ്ലസ് ഇത് മൈനസായി, ഇതിപ്പോൾ സീറോ ആയിട്ട് കൺസിഡർ ചെയ്യേണ്ട, ഈ മൈനസ് പ്ലസ്സായി, ഈ പ്ലസ് മൈനസായി. ഇനി ഇത് തമ്മിൽ കട്ട് ചെയ്യുമ്പോൾ സീറോ ആണ്, ഇവിടെ എല്ലാം രണ്ട് സീറോ ആയിട്ട് സീറോ വന്നു, സീറോ പ്ലസ് സീറോ വന്നു. ഇനി ഇവിടെ നോക്കാം, മൈനസ് ഫോർ എക്സ് ക്യൂബും പ്ലസ് ത്രീ എക്സ് ക്യൂബും. അപ്പോൾ ഇവിടെ എന്താണ്, ഒന്ന് മൈനസും ഒന്ന് പ്ലസ്സും ആണ്. അഡീഷൻ്റെ കേസ് വരുമ്പോൾ നമ്മൾ ചെയ്യേണ്ടത് എന്താണ്, ഫോറിൽ നിന്ന് ത്രീ മൈനസ് ചെയ്ത് വൺ വന്നു, വൺ എക്സ് ക്യൂബ് വന്നു. ഫോർ ആണോ ത്രീ ആണോ വലുതെന്ന് നോക്കി ഫോർ വലുതാണ്, അതിൻ്റെ സിമ്പിൾ മൈനസ് കൊടുത്തു. ഇനി ഇവിടെ നോക്കുക, പ്ലസ് എക്സ് സ്ക്വയറും മൈനസ് എക്സ് സ്ക്വയറും. അതായത് ഇവിടെ എക്സ് സ്ക്വയർ എന്ന് പറയുമ്പോൾ ഇതിൻ്റെ കോഫിഷ്യൻറ്റ് വൺ ആണ്, ഒന്ന് പോസിറ്റീവ് ഒന്ന് നെഗറ്റീവ് എന്ന് പറഞ്ഞാൽ വണ്ണിൽ നിന്ന് വൺ മൈനസ് സീറോ അല്ലേ. അപ്പോൾ സീറോ എക്സ് സ്ക്വയർ എന്ന് വന്നു. ഓക്കെ, ഇനി ബാക്കിയുള്ളത് എന്തെല്ലാമാണ്, പ്ലസ് ത്രീ എക്സും പ്ലസ് വണ്ണും ഉണ്ട്. അത് നമ്മൾ അതിൻ്റെ താഴോട്ട് ഇറക്കി എഴുതിയേക്കാണ്. ഓക്കെ, ഇനി എന്താണ് ചെയ്യേണ്ടത്, ഫസ്റ്റ് ഇവിടെ ഉള്ളത് മൈനസ് വൺ എക്സ് ക്യൂബ്. മൈനസ് വൺ എക്സ് ക്യൂബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എക്സ് ക്യൂബ് തന്നെയാണ്. അപ്പോൾ ഇവിടെ ഒരു എക്സ് ക്യൂബ് ഉണ്ട്, ഇവിടെ എക്സ് ക്യൂബ് ഉണ്ട്. പക്ഷേ ഇവിടെ റിമൈൻ എന്താണ് വ്യത്യാസം, ഇത് മൈനസ് ആണ്. അപ്പം നമുക്കിവിടെ മൈനസ് വണ്ണ് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താൽ പോരെ. അതായത് ഇവിടെ നോക്കുക, ഇവിടെ മൈനസ് എക്സ് ക്യൂബാണ്, ഇവിടെയുള്ളത് എക്സ് ക്യൂബാണ്. എക്സ് ക്യൂബ് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ ഇത് തമ്മിൽ കട്ട് ചെയ്യുമ്പോൾ ഇവിടെ വൺ വന്നു, മൈനസും പ്ലസ്സും ആകുമ്പോൾ മൈനസ് ആണ്, മൈനസ് വൺ വന്നു. അപ്പോൾ ഈ മൈനസ് വണ്ണിനെ ഫസ്റ്റ് ഈ എക്സ് ക്യൂബായിട്ട് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ എന്താണ്, മൈനസ് എക്സ് ക്യൂബ്. അപ്പം മൈനസ് എക്സ് ക്യൂബ് എന്ന് കൊടുത്തു, അതായത് മൈനസ് വൺ എക്സ് ക്യൂബ് തന്നെയാണ്. നെക്സ്റ്റ് ഇനി എന്താണ്, ഇവിടുത്തെ മൈനസ് വണ്ണും ഇവിടുത്തെ മൈനസ് ത്രീ എക്സ് കൂടെ. മൈനസും മൈനസ് കൂടെ മൾട്ടിപ്ലൈ ചെയ്യുന്ന കേസിൽ ഇത് പ്ലസ് ആയി, ത്രീ ഇൻറ്റു വൺ ത്രീ വന്നു, ത്രീ എക്സ് വന്നു. അപ്പോൾ ഇവിടെ സോറി, ഈ
സീറോ എക്സ് സ്ക്വയറിൻ്റെ സ്ഥാനത്ത് സീറോ തന്നെയാണ്, കാരണം ഇത് എക്സിലാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇവിടെ പ്ലസ് ത്രീ എക്സ് എന്ന് കൊടുത്തു. ഇനി എന്താണുള്ളത്? മൈനസ് വൺ ഇൻറ്റു ഇവിടുത്തെ ഒരു പ്ലസ് വൺ ഉണ്ട്, വൺ ഇൻറ്റു വൺ വൺ തന്നെ, പ്ലസ്സും മൈനസ് ആകുമ്പോൾ മൈനസ് കൊടുത്തു. അപ്പോൾ മൈനസ് വൺ വന്നു. ഓക്കെ, ഇനി നമ്മൾ അഡീഷൻ്റെ കേസിൽ ഇവിടെ ആദ്യം ഇത് സീറോ ആണ് ഇത് കൺസിഡർ ചെയ്യേണ്ട, ഇത് മൈനസ് ആക്കി ഇത് പ്ലസ് ആക്കി. അപ്പോൾ ഇത് തമ്മിൽ ക്യാൻസലായി സീറോ ആയി, ഇത് ക്യാൻസലായി സീറോ ആയി. ഇനി ഇവിടെ നോക്കിയാൽ പ്ലസ് ത്രീയും മൈനസ് ത്രീയും, ത്രീയിൽ നിന്ന് ത്രീ മൈനസ് സീറോ അല്ലേ, ഇപ്പോൾ സീറോ എക്സ് എന്ന് വന്നതും സീറോ ആയി മാറി. ഇനി ഇവിടെ പ്ലസ് വണ്ണും ഇവിടെ പ്ലസ് വണ്ണും, രണ്ട് വണ്ണ് തമ്മിൽ ആഡ് ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാൽ അത് ടു അല്ലേ, വൺ പ്ലസ് വൺ ടു ആണ്, ടു ആണ് ഇവിടുത്തെ റിമൈൻഡർ. അപ്പോൾ ഇത് സിമ്പിളാണ്, പെട്ടെന്ന് തന്നെ നമുക്ക് റിമൈൻഡർ ടു എന്ന് കിട്ടി. അപ്പോൾ നമ്മളോട് ഇവിടെ ചെക്ക് ചെയ്യാൻ പറഞ്ഞിരുന്നത് എന്തായിരുന്നു, ഫാക്ടർ ആണോ എന്നാണ് ചെക്ക് ചെയ്തത്. അപ്പോൾ ഹിയർ റിമൈൻഡർ ഇസ് നോട്ട് ഈക്വൽ ടു സീറോ, ഇവിടെ റിമൈൻഡർ ടു ആണ്, നോട്ട് ഈക്വൽ ടു സീറോ. അതുകൊണ്ട് തന്നെ നമുക്ക് എന്ത് പറയാൻ പറ്റും, ദെയർഫോർ എക്സ് ക്യൂബ് മൈനസ് ത്രീ എക്സ് പ്ലസ് വൺ ഈസ് നോട്ട് എ ഫാക്ടർ ഓഫ് എക്സ് റേസ് ടു ഫൈവ് മൈനസ് ഫോർ എക്സ് ക്യൂ പ്ലസ് എക്സ് സ്ക്വയർ പ്ലസ് ത്രീ എക്സ് പ്ലസ് വൺ. അപ്പം ഇവിടെ റിമൈൻഡർ സീറോ അല്ലാത്തതുകൊണ്ട് നമുക്ക് പറയാൻ പറ്റും ഇത് ഇതിൻ്റെ ഫാക്ടർ അല്ല. അപ്പോൾ ഈ ഒരു ക്വസ്റ്റ്യൻ എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ക്ലാസ്സിനെക്കുറിച്ചുള്ള അഭിപ്രായം കമൻസിലൂടെ അറിയിക്കാൻ മറക്കാതിരിക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനെ വീഡിയോ ഷെയർ ചെയ്യുക. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ ബൈ.